ഹലോ ഗായ്സ്, പൊളിക്കാനും പൊളിച്ചെടുക്കാനും ഗെയിം റൈഡറിലോട്ട് വീണ്ടും സ്വാഗതം. അതാണ് ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഈ പിക്കപ്പ് ബാൻഡ് ഒരു റിവ്യൂ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് ഗായ്സ്. ഈ പിക്കപ്പ് ബാൻഡ് റിവ്യൂ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് എടുക്കാം. അപ്പോൾ ഗായ്സ്, എനിക്ക് പിക്കപ്പ് ബാൻഡ് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് ഗൈസ്. അപ്പോൾ ഇതൊരു അടിപൊളി വാൻ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നാമത്തെ ഫീച്ചർ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒന്ന് ഞെക്കിയാൽ ഈ പുറകിലത്തെ ഡിക്കിൻ്റെ അതിലുണ്ട്, അത് തുറക്കുന്നതാണ് ഒന്നാമത്തേത് കേട്ടോ. ഇപ്പോൾ രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ ഒരു അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഈ വണ്ടി ഉണ്ടെങ്കിൽ നമ്മളെ ബസ് സിമുലേറ്റർ ഇൻഡോനേഷ്യയിൽ എവിടെ വേണ്ടിക്കും നമുക്ക് പോകാൻ കഴിയും ഗൈസ്. അപ്പോൾ അതാണ് രണ്ടാമത്തെ ഒരു കീ എന്ന് പറഞ്ഞാൽ. അപ്പോൾ രണ്ടാമത്തെ കീ ഇതാണ് ഗൈസ്. അപ്പോൾ ഇത് മുട്ടുന്ന സ്ഥലത്തു നിന്നൊക്കെ നമുക്ക് എവിടെ വേണ്ടിക്കും പോകാൻ പറ്റും ഗൈസ്. അപ്പോൾ ഇത് ഓഫാക്കിയാൽ ഇതെങ്ങനെ വന്നോളൂ. അപ്പോൾ രണ്ടാമത്തെ കീ ഇതാണ്. അപ്പോൾ ഇതിൻ്റെ വെളിച്ചം എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത വെളിച്ചമാണ് ഗൈസ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ഇതിൻ്റെ വെളിച്ചത്തിൻ്റെ പവർ എന്ന് പറഞ്ഞാൽ. പവർ വെളിച്ചമാണ് ഇതിന്. പവർ എന്ന് പറഞ്ഞാൽ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഇതൊന്ന് ഓണാക്കി എടുക്കണ്ടോ ഗൈസ്, എത്ര ദൂരമാണ് ആദ്യത്തെ ഒന്ന് ആകുന്നത് വെളിച്ചം. ഇപ്പോൾ രണ്ടാമത്തെ ഇട്ടാൽ കണ്ടോളൂ ഗൈസ്, കണ്ടോ ഭയങ്കര വെളിച്ചമാണ് ഇതിന് ഗൈസ്. ആ മാപ്പ് ഫുള്ളും വെളിച്ചമാണ്, അതുകൊണ്ട് അവിടം വരെ മൊത്തം വെളിച്ചമാണ് ഗൈസ്. അപ്പോൾ ഇതിൻ്റെ വെളിച്ചം കണ്ടോ ഗൈസ്, പൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇത് പറക്കുന്നത് കണ്ടോളൂ ഗൈസ്. അപ്പോൾ മുട്ടുന്ന സ്ഥലത്തു നിന്നുള്ളത്. അപ്പോൾ അത് കണ്ടോ, അതിങ്ങനെ മുകളിൽ പോയിട്ട് ഇത് അവിടെ കൊണ്ടുപോയിട്ടാണ് നിൽക്കുക. ഇത് കണ്ടോ ഗൈസ്. അപ്പോൾ ഇതുപോലെയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ലൈറ്റ് ഒന്ന് ഓഫാക്കുക. അപ്പോൾ അത് കണ്ടോ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ വണ്ടി നീങ്ങുമ്പോൾ അതിനനുസരിച്ച് അതും നീങ്ങിക്കോളും മേലത്തെ. അപ്പോൾ ഇവിടെ വണ്ടി മുട്ടിയാലൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കൂടി പോവും. അപ്പോൾ ബസ്സൊന്നും ഇങ്ങനെ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മുടെ ഈ വണ്ടി കണ്ടോ ഗൈസ്. ഇപ്പോൾ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കൂടി ഇതുപോലെയൊക്കെ പോകാൻ പറ്റും. ഇപ്പോൾ മുട്ടുന്ന സ്ഥലത്തൊന്നും നമുക്ക് പുഷ്പം പോലെ നീങ്ങാൻ പറ്റും. അപ്പോൾ ഇത് കണ്ടോ ഗൈസ്, ആ മരത്തിന് ഇടിച്ചപ്പോൾ ഇത് കണ്ടോ ഇതുപോലെ നമുക്ക് നീങ്ങാൻ പറ്റി. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വന്നാൽ മൊത്തം കറുപ്പാണ്, അതെന്നാന്ന് അറിഞ്ഞൂട. അപ്പോൾ ഇതിൻ്റെ വാതിൽ തുറക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഒന്ന് സൂം ചെയ്തിട്ട് ഗൈസ്. അപ്പോൾ വാതിൽ കണ്ടോ, ഒരു ഡോറ് മാത്രമേ തുറക്കുള്ളൂ, ഇപ്പുറത്തേത് മാത്രം എന്തോ. അപ്പോൾ ഈ വണ്ടി ഡൗൺലോഡ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യുക. എൻ്റെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ വണ്ടിയുടെ ലിങ്ക് ഉണ്ടാവും, അവിടെ പോയിട്ട് വേഗം ഡൗൺലോഡ് ചെയ്യുക. ഇത് ഡൗൺലോഡ് ചെയ്യാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ പിക്കപ്പ് വാന് മാത്രമല്ല, ഒരു സാധാ വാനും കൂടിയുണ്ട്, അതിനും ഇങ്ങനത്തെ ഫീച്ചേഴ്സ് ഉണ്ട്. പക്ഷെ എൻ്റെ അടുത്ത് അതില്ല, ഇതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ലൈറ്റിൻ്റെ കാര്യം അടിപൊളിയാണല്ലേ ഗൈസ്. അപ്പോൾ ഇതിങ്ങനെ നീളത്തിൽ വരും. അപ്പോൾ ഇതൊരു മാപ്പ് മൊത്തം. പിന്നെ ഇതിൻ്റെ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ഈ രണ്ടാമത്തെ കീ. അപ്പോൾ ഇത് അടിപൊളിയാണ്, മുട്ടുന്ന സ്ഥലത്ത് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ ഗൈസ്. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ മറ്റേ ഈ ലൈറ്റ് അടിക്കുമ്പോൾ മൊത്തം മാപ്പ് കാണുന്ന വിധത്തിൽ. ഒരു രാത്രി ആറ്റമാണെങ്കിൽ ഭയങ്കര വെളിച്ചമായിരിക്കും, രാവിലെ പോലെ ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ വണ്ടികളും കുറച്ച് ഗെയിമുകളും പരിചയപ്പെടണമെങ്കിൽ എൻ്റെ വീഡിയോ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. എല്ലാവർക്കും ബൈ.